जय गिरिवर जय गिरिवरधारी यशोदानन्दन व्रज जनरञ्जन यशोदानन्दन व्रज जनरञ्जन यमुनातीरवनचारी जय कुञ्ज बिहारी जय राधा माधव जय कुञ्ज बिहारी हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय श्रीला प्रभुपाद जय जय गुरुदेव जय जय गुरुदेव नित्य गौर हरि बोल नित्य गौर हरि बोल। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിൻ്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2, ദിവ്യത്വവും ദിവ്യ സേവനവും. ഓമജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷ്ണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. ശ്രീല പ്രഭുപാദ് കി ജയ്.
ഹരേ കൃഷ്ണ. അധ്യായം 2, ദിവ്യത്വവും ദിവ്യ സേവനവും. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യാവജസ്തേഷാം പ്രവക്ത്യുമുപചക്രമേ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യാവജസ്തേഷാം പ്രവക്തുമുപചക്രമേ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യാവജസ്തേഷാം പ്രവക്തുമുപചക്രമേ. 2-3 പേര് ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. വിദ്യമാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യാവചസ്തേഷാം പ്രവക്തും ഉപചക്രമേ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണിഃ പ്രതിപൂജ്യ വശസ്തേഷാം പ്രവക്തും ഉപചക്രമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ശരി. നമോ ഭഗവതേ വാസുദേവായ. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണ പ്രതിപൂജ്യാവചസ്തേഷാം പ്രവക്തും ഉപചക്രമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണിഃ പ്രതിപൂജ്യവചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി ശാരദാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷിണി പ്രതിപൂജ്യ വചസ്തേഷാം പ്രവക്തുമുപചക്രമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ. വ്യാസ ഉവാച. ഇതി സംപ്രശ്ന സംഹൃഷ്ടോ വിപ്രാണാം രൗമഹർഷണി പ്രതിപൂജ്യവചസ്തേഷാം പ്രവക്തും ഉപചക്രമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഒരു ശ്ലോകം കൂടി എടുക്കും, എന്നിട്ട് അത് ചൊല്ലാം. ഹരേ കൃഷ്ണ. വേർഡ് ടു വേർഡ് മീനിങ് നമുക്ക് നോക്കാം. വ്യാസ ഉവാച. വ്യാസദേവൻ അരുളി ചെയ്തു. ഇതി പ്രകാരം സംപ്രശ്ന ഉത്തമ അന്വേഷണങ്ങൾ സംഹൃഷ്ടു സംതൃപ്തനായി വിപ്രാണാം അവിടെ സന്നിഹിതനായിരുന്ന സന്യാസിമാർ രൗമഹർഷിണി ഉഗ്രശ്രവൻ എന്ന രോമഹർഷണ സുതൻ പ്രതിപൂജ്യ അവർക്ക് നന്ദി പറഞ്ഞ ശേഷം വചഹ വചനങ്ങൾ തേഷാം അവരുടെ പ്രവക്തം അവർക്ക് ഉത്തരമേകാൻ ഉപചക്രമേ ഉദ്യമിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. രോമഹർഷണസുതനായ ഉഗ്രശ്രവൻ സൂതഗോസ്വാമി ബ്രാഹ്മണരുടെ ഉത്തമ അന്വേഷണങ്ങളിൽ പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് കൃതജ്ഞത പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം ഉത്തരമേകാൻ ഉദ്യമിച്ചു. നൈമിശാരണ്യത്തിലെ മുനിമാർ സൂതഗോസ്വാമിയോട് 6 ചോദ്യങ്ങൾ ആരായുകയാൽ അദ്ദേഹം ഒന്നൊന്നായി അവയ്ക്ക് ഉത്തരമേകാൻ ആരംഭിച്ചു. അടുത്ത ശ്ലോകം കൂടി നമുക്ക് നോക്കാം.
ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. 2-3 പേര് ചൊല്ലിക്കോളൂ. നേരത്തെ ചൊല്ലാത്തവര് ചൊല്ലിക്കോളൂ. എല്ലാവർക്കും ചാൻസ് കൊടുക്കാം. ഓക്കെ, മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച യം പ്രവജ്രന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയ തഥാതരവോഭിനേത്യ സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുദേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച യം പ്രവചന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധീന്ദ്രനാഥ് പ്രഭു ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. സൂതോവാച യം പ്രവചന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യാമാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. സൂത ഉവാച യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂത ഉവാച യം പ്രവചന്തം അനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹ കാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു സ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കതിൻ്റെ വേർഡ് ടു വേർഡ് മീനിങ് നോക്കാം. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. യം ആരുടെ പ്രവ്രജന്തം പരിത്യാഗ ജീവിതക്രമം അഥവാ സന്യാസം അനുഷ്ഠിക്കാനായി അനുപേതം
ഉപനയന കർമ്മം അനുഷ്ഠിക്കാത്ത, അപേത മതാചരണ ചടങ്ങിന് വിധേയനാകാത്തെയും, കൃത്യം നിർദ്ദിഷ്ട കർമ്മങ്ങൾ. ദ്വൈപായനഃ വ്യാസദേവൻ, വിരഹം വേർപാട്, കാതരഃ ഭയചകിതനായി, ആജുഹാവ ഉദ്ഘോഷിച്ചു, പുത്ര ഇതി അല്ലയോ എൻ്റെ പ്രിയവത്സ, തന്മയതയം ആവിധം നിമഗ്നനായി തീരുക, തരവഹ സർവവൃക്ഷങ്ങളും, അഭിനേതു പ്രതികരിച്ചു, തം അങ്ങേക്ക്, സർവഹ എല്ലാ, സർവഭൂത ജീവാത്മാക്കൾ, ഹൃദയം ഹൃദയം, മുനിം മുനിമാർ, ആനന്ദഃ ആസ്മി പ്രണാമം സമർപ്പിക്കുന്നു. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല സൂതഗോസ്വാമി അരുളി ചെയ്തു, ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ആ ഋഷിശ്രേഷ്ഠനെ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഉന്നതകുല ജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ വിധേയനാകാത്ത അദ്ദേഹം ഭവനമുപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം അഥവാ സന്യാസ ആശ്രമം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള വ്യാസദേവൻ പുത്രവിരഹത്താൽ ഭീതി പൂണ്ട് ഇപ്രകാരം വിലപിച്ചു, അല്ലയോ എൻ്റെ പ്രിയ വത്സ, നിശ്ചയമായും അതേ വികാരത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ ദുഃഖിതനായ ആ പിതാവിന് മറുപടി എന്നോണം പ്രതിധ്വനിച്ചു. ഇതിന്റെ ഭാവാർത്ഥം ആരാ വായിക്കുന്നേ? വത്സല ഗോപാലൻ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. നമോ ഭഗവതേ വാസുദേവായ. വർണ്ണാശ്രമ സ്ഥാപനങ്ങൾ തങ്ങളുടെ അനുയായികൾ അനുഷ്ഠിക്കേണ്ടതായ നിരവധി കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്നു. വേദാഭ്യസനം ആഗ്രഹിക്കുന്ന വർണ്ണാശ്രമ അനുവർത്തി നിശ്ചയമായും ഒരു യഥാർത്ഥ ആത്മീയചാര്യനെ സമീപിക്കേണ്ടതും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം അഭ്യർത്ഥിക്കേണ്ടതുമാണെന്ന് അത്തരം കർത്തവ്യങ്ങൾ നിർദ്ദേശിക്കുന്നു. യഥാർത്ഥ ആത്മീയചാര്യന്മാരിൽ നിന്നും വേദാഭ്യാസത്തിന് യോഗ്യനാണെന്നതിനുള്ള അടയാളമാകുന്നു പൂണൂല്. ജന്മന മുക്താത്മാവാകയാൽ അത്തരം പവിത്രീകരണ ആചാരങ്ങൾക്ക് ശ്രീ ശുകദേവ ഗോസ്വാമി വിധേയനായില്ല. കൃഷ്ണ, മറ്റു വായിക്കണം. ഹലോ, ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും ചാൻസ്? കുറെ ആൾക്കാർ കൈയുയർത്തിയിട്ടുണ്ട്. ഓക്കെ, മാതാജിക്ക് അടുത്ത ക്ലാസ്സിൽ വായിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വേറെ ആരോ വായിക്കുന്നത്? അല്ലുണ്ണി മാതാജി, ഹരേ കൃഷ്ണ, വായിച്ചു. ഹരേ കൃഷ്ണ പ്രഭു. സാമാന്യ ജീവസത്തയായി ജനിക്കുന്ന ഒരു മനുഷ്യന് പവിത്രീകരണ ചടങ്ങുകൾക്ക് വിധേയനായ ശേഷമാണ് രണ്ടാം ജന്മം എടുക്കുന്നത് അഥവാ ദ്വിജൻ ആകുന്നത്. എപ്പോഴാണോ ഒരാൾ നവചൈതന്യം ദർശിച്ച് ആത്മീയ പുരോഗതിക്കുള്ള മാർഗനിർദ്ദേശം ആരായുന്നത്, അപ്പോൾ വേദനിർദ്ദേശങ്ങൾക്കായി അയാൾ ആത്മീയാചാര്യനെ സമീപിക്കുന്നു. ആത്മാർത്ഥതയുള്ള അന്വേഷകനെ മാത്രമേ ആത്മീയാചാര്യൻ ശിഷ്യനായി സ്വീകരിച്ച് പൂണൂൽ പ്രദാനം ചെയ്യുകയുള്ളൂ. അപ്രകാരം ഒരുവന് രണ്ടാം ജന്മം ലഭിക്കുന്നു അഥവാ ദ്വിജനായി തീരുന്നു. ദ്വിജനായി യോഗ്യത ആർജിച്ച ശേഷം വേദാഭ്യസനം ആരംഭിക്കാം. വേദനിപുണനായ ശേഷം അയാൾ വിപ്രനായി തീരുന്നു. ഒരു വിപ്രൻ അഥവാ യോഗ്യനായ ബ്രാഹ്മണൻ അപ്രകാരം നിരപേക്ഷ സത്യത്തെ മനസ്സിലാക്കുകയും ആത്മീയ ജീവിതത്തിൽ വൈഷ്ണവ അവസ്ഥയിൽ ആയിത്തീരുന്നതുവരെ പുരോഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. പുരോഗമനേച്ഛുവായ ബ്രാഹ്മണൻ ക്രമേണ വൈഷ്ണവനായി തീരണം. എന്തെന്നാൽ ഒരു വൈഷ്ണവൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച പണ്ഡിത ബ്രാഹ്മണനാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി, ഹരേ കൃഷ്ണ, വായിച്ചോളൂ. ശ്രീല ശുകദേവ ഗോസ്വാമി ജന്മന വൈഷ്ണവനാകയാൽ വർണ്ണാശ്രമ സ്ഥാപനങ്ങൾ
നിയമാനുശാസ്ത്രങ്ങൾക്കൊന്നും വിധേയനാകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ നിയാമകമായ ലക്ഷ്യം അപക്വനായ അഥവാ അപൂർണനായ ഒരാളെ ശുദ്ധ ഭഗവത് ഭക്തനാക്കുക എന്നതാകുന്നു. ഒരു ഉത്തമ വൈഷ്ണവനാലോ ഉത്തമാധികാരി വൈഷ്ണവനാലോ അംഗീകരിക്കപ്പെട്ട ഏതു വൈഷ്ണവനും അയാളുടെ കർമ്മങ്ങൾക്കുപരിയായി ബ്രാഹ്മണനായി കണക്കാക്കപ്പെടുന്നു. ഈ തത്വത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വീകരിക്കുകയും മുഹമ്മദീയ കുടുംബാംഗമായ ശ്രീ ഹരിദാസ ഠാക്കൂറിനെ ആചാര്യനായി അംഗീകരിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ശ്രീല ശുക ഗോസ്വാമി വൈഷ്ണവൻ ആകയാൽ അദ്ദേഹത്തെ ബ്രാഹ്മണ്യം അടങ്ങിയിരിക്കുമെന്ന് നിർണയിച്ചിരിക്കുന്നു. ആകയാൽ ഏത് വിധേയനയുള്ള മതാചാര ചടങ്ങുകൾക്കും അദ്ദേഹം വിധേയനാകേണ്ടതില്ല. കിരാതൻ, ഹൂണൻ, ആന്ധ്രൻ, പുലിന്ദൻ, പുൽകശൻ, ആഭീരൻ, ശുംഭൻ, യവനൻ, ഖസൻ തുടങ്ങിയ ഏത് നീചകുലജാതനും അല്ലെങ്കിൽ അതിലും താണവനും വൈഷ്ണവ കൃപയുണ്ടെങ്കിൽ ഉത്തംഗമായ അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിച്ചേരും. ശ്രീ സൂത ഗോസ്വാമിയുടെ ആത്മീയാചാര്യൻ ശ്രീലശുക ഗോസ്വാമി ആകയാൽ നൈമിശാരണ്യത്തിലെ മുനിമാരുടെ അന്വേഷണങ്ങൾക്ക് ഉത്തരമേകാൻ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സൂത ഗോസ്വാമി ശ്രീല ശുകദേവ ഗോസ്വാമിയെ സാദരം പ്രണമിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരൈ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ചില പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ആ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള ശൗനകാദി ഋഷിമാർക്ക് അല്ലെ, അവർക്കൊക്കെ കൃതജ്ഞത പറയുകയാണ്, നന്ദി പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവര് ചോദിച്ചിട്ടുള്ളത്? ലോക നന്മയ്ക്കായിട്ടുള്ള ചോദ്യങ്ങളാണ് അല്ലെ. അവർക്ക് പേഴ്സണലി അറിയാനായിട്ടുള്ള കാര്യങ്ങളല്ല അല്ലെ, ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും ഉപകരിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ അത്തരം നല്ല ചോദ്യങ്ങൾക്ക് അവര് എന്താണ് സൂത ഗോസ്വാമി അവരോട് നന്ദി പ്രകാശിക്കുന്നു, കൃതജ്ഞത അറിയിക്കുന്നു. 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തു അല്ലെ. അപ്പൊ അതിനുള്ള ഉത്തരങ്ങൾ ഈ അധ്യായത്തിലും പിന്നീട് വരുന്ന ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വിശദീകരിക്കുന്നു സൂത ഗോസ്വാമി. രണ്ടാമത്തെ ശ്ലോകത്തിൽ അവിടെ ശുകദേവ ഗോസ്വാമിക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നതാണ് അല്ലെ. അവിടെ പറയുന്നു, ശ്രീല സൂത ഗോസ്വാമി അരുളി ചെയ്ത് ഏവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കാൻ കഴിയുന്ന ആ ഋഷി ശ്രേഷ്ഠനെ ശുകദേവ ഗോസ്വാമിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഉന്നത കുലജാതരായവർ അനുഷ്ഠിക്കേണ്ടതായ ഉപനയന കർമ്മങ്ങൾക്കോ അഥവാ മതാചാരപരമായ ഉദ്ധാരണ ചടങ്ങുകൾക്കോ അദ്ദേഹം വിധേയനാകാതെ അദ്ദേഹം ഭവനം ഉപേക്ഷിച്ച് പരിത്യാഗ ജീവിതക്രമം സന്യാസാശ്രമം സ്വീകരിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള വ്യാസദേവൻ പുത്രവിരഹത്താൽ ഭീതി പൂണ്ടി ഇപ്രകാരം വിലപിച്ചു. അല്ലയോ എന്റെ പ്രിയ വത്സ, നിശ്ചയമായും അതേ വികാരത്തിൽ നിമഗ്നരായ വൃക്ഷങ്ങൾ മാത്രം ദുഃഖിതനായ ആ പിതാവിനെ മറുപടി എന്നോളം പ്രതിധ്വനിച്ചു. ഓ നമുക്കറിയാം ശുകദേവ ഗോസ്വാമി എന്ന് പറയുന്നത് വ്യാസദേവന്റെ പുത്രനാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു യാതൊരു ഉപനയന സംസ്കാരങ്ങളും ഒന്നും ചെയ്യാതെയാണ് അവിടെ നിന്നും കാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്താണ് ശുകദേവ ഗോസ്വാമി യഥാർത്ഥത്തിൽ ആരാണ്? ഭഗവാന്റെ നിത്യസേവകനാണല്ലേ, മുക്താത്മാവാണ്. അപ്പോ ആ ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് നമുക്ക് കുറച്ച് മനസ്സിലാക്കാം അല്ലെ. ശുക എന്ന് പറയുന്നത് രാധാറാണിയുടെ തത്തയാണ്. രാധാറാണിക്ക്
ശുഗ, ശാരി എന്ന പേരിൽ 2 തത്തകളുണ്ട്. 2 അല്ല, കുറേ തത്തകളുണ്ട്. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എത്രയോ കുറേ തത്തകളുണ്ട് അല്ലെ അവിടെ. വൃന്ദാകുണ്ഡലിയും വൃന്ദാദേവിയാണ്. വൃന്ദാവൻ എന്നാണ് അതിന്റെ പേര് തന്നെ അല്ലെ. വൃന്ദാദേവിയുടെ ആണ് അവിടെ എന്തൊക്കെ നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. അപ്പോൾ എല്ലാ രാധാകൃഷ്ണന്മാരുടെ എല്ലാ ലീലകളും എവിടെയൊക്കെ നടക്കണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് വൃന്ദാദേവിയാണ്. അപ്പൊ അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്യുന്നത് വൃന്ദാദേവിയായി. അപ്പൊ വൃന്ദാദേവിക്ക് ഇതിനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും ഓരോരോ കുഞ്ചങ്ങളെക്കുറിച്ചും അവിടെ അത്രയും മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ വിരിഞ്ഞതിനെ കുറിച്ചിട്ടും അവിടെയുള്ള മയിലുകളും അങ്ങനെയുള്ള മറ്റു ഭംഗിയുള്ള വസ്തുക്കളെ കുറിച്ചും ഒക്കെ വിവരിച്ചു കൊടുക്കും. ഓരോ കുഞ്ചങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വിവരിച്ചു കൊടുക്കുന്നത് ഈ തത്തകളാണ്. ശുഗ, ശാരി എന്നുള്ള തത്തയും പിന്നെ ആയിരക്കണക്കിന് തത്തകൾ വേറെയുമുണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് അവിടെ വന്നിട്ട് വൃന്ദാകുണ്ടിൽ വന്നിട്ട് വൃന്ദാദേവിയോട് പറയുക, ഇന്ന സ്ഥലത്തൊക്കെ മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, ഇന്ന കുഞ്ചങ്ങൾ വളരെ മനോഹരമായിട്ടുണ്ട്, അവിടെ രാധാകൃഷ്ണന്മാരുടെ ലീലകൾ ചെയ്യാനും വളരെ നല്ല സ്ഥലമാണ് എന്നൊക്കെ അവരാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് പ്രകാരമാണ് വൃന്ദാദേവി രാധാറാണിയോട് പറയുന്നത്. അപ്പോ ഒരിക്കലേ ശുഗ എന്ന തത്ത നേരിട്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് രാധാറാണിയുടെ അടുത്ത് പോയിട്ട് പറയിക്കുണ്ടായി. അപ്പോ ഒരു സാധാരണ വൃന്ദാദേവിയുടെ അടുത്ത് പറഞ്ഞിട്ട് വൃന്ദാദേവിയാണ് തീരുമാനിക്കുന്നത് അല്ലെ. അപ്പോൾ ഇത് വിചാരിച്ചു, എന്തിനാണ് വൃന്ദാദേവിയുടെ ഒക്കെ എടുത്തു പോകുന്നത്, ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞാൽ പോരെ. അങ്ങനെ രാധാറാണിയുടെ അടുത്ത് പറയിക്കുണ്ടായി. അപ്പൊ രാധാറാണി പറഞ്ഞു, ഇത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല എന്ന് പറയിക്കുണ്ടായി. അപ്പോ നമുക്ക് ആരെങ്കിലും ഇപ്പൊ പ്രധാനപ്പെട്ട ആരെങ്കിലും പ്രധാനമന്ത്രിയൊക്കെ കാണാൻ പോകണം, നമ്മൾ എന്താ ചെയ്യാ, ആദ്യം അവരുടെ സെക്രട്ടറിയോട് പെർമിഷനൊക്കെ വാങ്ങിച്ചാൽ അവര് മുഖാന്തരമൊക്കെ പോവാ അല്ലെ. നേരിട്ട് പോയിട്ട് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ കുറച്ച് തന്നിൽ തന്നെ കുറച്ച് എന്താണ് ഞാനാണ് എന്നുള്ളതിന്റെ ഒരു ഞാൻ എല്ലാം കണ്ടുപിടിക്കുന്നത് അവരാണ് അല്ലെ. അപ്പൊ അവർക്ക് എന്നെ നേരിട്ട് അറിയിച്ചാൽ എന്താണ് എന്നുള്ള ഒരു മനസ്ഥിതി ഉണ്ടായി. അപ്പൊ ഇതും ഭഗവാന്റെ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ്. ഭഗവാൻ അറിയാത്ത യാതൊന്നും നടക്കില്ല അല്ലെ. നമ്മൾ തന്നെ പഠിച്ച ഒരു പുൽക്കൊടി ചലിക്കണമെങ്കിലും പോലും ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ ഒന്നും നടക്കില്ല അല്ലെ. ഇതൊക്കെ ഭഗവാന്റെ ഒരു ലീലയുടെ ഭാഗമായിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ രാധാറാണി പറഞ്ഞു, നീ ഒരു ഭൂമിയിൽ ഒരു തത്തയായിട്ട് ജനിക്കട്ടെ എന്ന് പറയുണ്ടായി. ഇവിടെ നിന്നും പതിക്കാനായിട്ട് ഭൂമിയിൽ പോയിട്ട് എന്താണ് അവിടെയൊക്കെ എന്തായാലും വൃന്ദാവനത്തില് അവരുടെ ഗോലോക വൃന്ദാവനത്തില് മരമായാലും തത്തയായാലും ഒക്കെ അവരൊക്കെ മുക്താത്മാക്കളാണ് അല്ലെ. അവരൊക്കെ അത്രയും ഉയർന്ന തലത്തിലുള്ളതാണ്. എന്ത് തന്നെയായാലും അവിടെയുള്ള ഒരു പുല്ലായാലും ഒക്കെ അതാണ് എന്താണ് ബ്രഹ്മാവ് പോലും ആഗ്രഹിക്കുന്നത്, വൃന്ദാവനത്തിലൊരു പുൽക്കൊടിയായിട്ടെങ്കിലും മാറിയാൽ മതി എന്ന് അല്ലെ. അപ്പൊ അവരൊക്കെ അത്രയും ഭാഗ്യം ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെ ഭൂമിയിലേക്ക് വരേണ്ടതായിട്ട് വന്നു. ഓ ഭൂമിയിൽ വന്നു. അതിനുശേഷം പിന്നെ നമുക്കറിയാം എന്താണ് രാധാകൃഷ്ണന്മാർ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഈ ഭൗമ വൃന്ദാവനത്തിൽ വന്നു അല്ലെ. അപ്പോഴും ആ ലീലകളൊക്കെ കഴിഞ്ഞു പോകുമ്പോഴേ ശുഗനെ ഇവിടെ തന്നെ ആക്കുകയുണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ശ്രീമദ് ഭാഗവതം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട്, എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാനായിട്ട് ശുഗ എന്ന തത്തയെ ഇവിടെ തന്നെ ആക്കിയിട്ട് പോവുകയുണ്ടായി. നീ ഇവിടെ നിന്നിട്ട് ശ്രീമദ് ഭാഗവതം എല്ലായിടത്തും പ്രചരിപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ വളരെ വിഷമം തോന്നി ആദ്യം. എങ്കിലും ഭഗവാന്റെ നിർദ്ദേശമല്ലേ, അത് നടപ്പിലാക്കുക. അത് എങ്ങനെ എവിടെ നിന്ന് ശ്രീമദ് ഭാഗവതം കേൾക്കും? അങ്ങനെ അതിനെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ശിവൻ പാർവതിക്ക് ശ്രീമദ് ഭാഗവതം ചൊല്ലിക്കൊടുക്കുന്നത്, പാരായണം ചെയ്യുന്നത് കേൾക്കാനിടയായി. അപ്പോ അവിടെ ഇരുന്ന് ഒരു മരത്തിന്റെ കൊമ്പിലിരുന്ന് ഈ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് ശിവനിൽ നിന്ന് കേട്ടു. പാർവതി ദേവി ശ്രീമദ് ഭാഗവതം നമ്മൾ പഠിച്ചല്ലേ, ഒന്നാമത്തെ സ്കന്ധം മുതൽ തുടങ്ങണം അല്ലെ. അങ്ങനെയാണ് രീതി അല്ലെ. ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ശിവൻ. ശിവനും അതുപോലെ തന്നെ ഒന്നാമത്തെ സ്കന്ധം മുതൽ ചൊല്ലാൻ തുടങ്ങി. അപ്പൊ പാർവതിക്ക് കേൾക്കേണ്ടിയിരുന്നത് ദശമസ്കന്ധമാണ്, ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ്. അപ്പോ കുറെ ചൊല്ലുന്നതിന് പാർവതിക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങുകയുണ്ടായി. എന്നാൽ ഈ ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ട് ഈ ശുഗ എന്ന തത്തക്ക് അറിയണം അല്ലെ. ഇവിടെ പാർവതി ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തായി, ശിവൻ അവിടെ അത് സ്റ്റോപ്പ് ആക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് പാർവതി അതിന്റെ മുന്നേ ഒക്കെ ഓരോരോ ലീലകൾ പറയുമ്പോഴും ചൊല്ലുമ്പോഴൊക്കെ അങ്ങനെ മൂളിക്കൊണ്ടേയിരുന്നു. അപ്പോ അതുപോലെ തന്നെ
ഈ ശുഗ എന്ന തത്തയും ആ മരത്തിന്റെ കൊമ്പിൽ ഇരുന്നിട്ട് മൂളിക്കൊണ്ടേയിരുന്നു. ശിവൻ ഓരോരോ സ്കന്ധങ്ങളൊക്കെ വായിക്കുമ്പോൾ മൂളിക്കൊണ്ടേയിരുന്നു. അങ്ങനെ 12 സ്കന്ധവും വായിച്ചു കഴിഞ്ഞു. അപ്പോഴും ആ മൂളി. അപ്പോഴാണ് പാർവതി ദേവി ഉണർന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ നിർത്തിയോ? ഞാൻ ദശമസ്കന്ധം ഒന്നും കേട്ടില്ല, ഇതെപ്പോഴാണ് ചൊല്ലിയത്? നിങ്ങൾ ചൊല്ലിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് ശിവന് തോന്നിയത്, ഞാൻ കബളിപ്പിക്കപ്പെട്ടു, ആരോ എന്നെ കബളിപ്പിച്ചിട്ടുണ്ട്. ആരാണ് എന്ന് നോക്കുമ്പോഴേ അവിടെ മരത്തിന്റെ കൊമ്പിലായിട്ട് ഒരു തത്തയുണ്ടായിരുന്നു. അപ്പോ ഭാഗവതം എന്താണ്, ഒരു യോഗ്യനായ അല്ലാത്ത ആരും കേൾക്കരുത് എന്ന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. ഇപ്പോ നമ്മൾ പറയല്ലേ, എന്താണ്, ആ പാല് വളരെ നല്ലതാണ് അല്ലെ, എന്നാൽ അത് സർപ്പം ദംശിച്ചു കഴിഞ്ഞാല് അത് വിഷമായി അല്ലെ. അപ്പൊ അതുപോലെ ശ്രീമദ് ഭാഗവതം അത്രയും അമൂല്യമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള അല്ലെ, അത് എന്താണ്, മറ്റുള്ള വിശ്വാസമില്ലാത്തവരിലൊന്നും എത്തല്ലേ. അപ്പൊ ശിവനെ അറിയില്ല ഇത് ശുഗ എന്ന തത്തയാണ്, രാധാറാണിയുടെ തത്തയാണ് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അപ്പോ ആ ഒരു തത്ത കേട്ടു അല്ലെ. അപ്പൊ എന്താണ്, പലതരത്തിലും വരും അല്ലെ, ആൾക്കാർ മാറിയിട്ട് പല വേഷത്തിൽ വരും, തത്തയായിട്ട് വരും, മൃഗം. അപ്പോൾ ആരാണെന്ന് അറിയില്ല ശിവൻ. അപ്പോൾ അതിനെ പിന്തുടർന്ന് കൊണ്ട് തൃശൂലവും എടുത്തിട്ട് പോകുവാൻ തുടങ്ങി. അപ്പൊ ഇതിന്റെ മുന്നേ ആയിട്ട് ശ്രീമദ് ഭാഗവതം പാർവതി ദേവിക്ക് പാരായണം ചെയ്തു കൊടുക്കാനായിട്ട് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. എന്താണ്, ആ ശിവൻ പറയുന്നു, എന്താണ്, എനിക്ക് ഒരിക്കലും മൃത്യുയില്ല അല്ലെ, എന്താണ്, ഞാൻ എപ്പോഴും രാമന്റെ നാമം ജപിക്കുന്നു, എപ്പോഴും ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നു. അപ്പൊ അത് പ്രകാരമാണ് പാർവതി ദേവി എനിക്കും എന്നാലേ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയും. ശ്രീമദ് ഭാഗവതം കേട്ടാൽ ആ വ്യക്തിയുടെ എല്ലാ പാപങ്ങളും തീരും, അദ്ദേഹം അനശ്വരനായി തീരും, അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യം പത്മപുരാണത്തിൽ കുറെ ഭാഗങ്ങൾ പറയുന്നല്ലേ, അതിന്റെ മഹാത്മ്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. അപ്പോ ഇവിടെ ആ ശുഗ എന്ന തത്തയെ പിന്തുടർന്നുകൊണ്ട് ത്രിശൂലവുമായിട്ട് ശിവൻ പിന്നാലെ പോവുകയുണ്ടായി. ആ ശുഗ എന്ന തത്ത ബദ്രിനാഥിലുള്ള ബദ്രികാശ്രമത്തിൽ വ്യാസദേവൻ അവിടെ വാട്ടികക്ക് അദ്ദേഹത്തിന്റെ പത്നിക്ക് ശ്രീമദ് ഭാഗവതം വിവരിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ വാട്ടിക ഭഗവാന്റെ ഓരോ ലീലകൾ കേട്ടിട്ട് വായ തുറന്ന് വായ തുറന്ന് പിടിച്ചിരിക്കുന്ന സമയത്ത് ആ ശുഗ എന്ന തത്ത വാട്ടികയുടെ വായിലൂടെ ഉള്ളിലേക്ക് പോവുകയുണ്ടായി. ശിവൻ അവിടെ തൃശൂലമായി ഓടി വന്നു. വ്യാസദേവൻ ചോദിച്ചു, എന്താണ് കാര്യം, എന്താണ് ഇത്ര ഇങ്ങനെ കോപിഷ്ഠനായിട്ട് ഓടി വരുന്നത്, എന്താണ് പ്രശ്നം, എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ പത്നിക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് ഇവിടെ ഒളിഞ്ഞു നിന്ന് കേട്ട് എന്നെ കബളിപ്പിക്കുകയുണ്ടായി ഈ തത്ത, അതുകൊണ്ട് അതിനെ വധിക്കണമെന്ന് പറയുകയുണ്ടായി. വ്യാസദേവൻ ചോദിച്ചു, നീ കുറച്ചു മുന്നേ ഇതിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അതിന്റെ മഹാത്മ്യം പറഞ്ഞിട്ടുള്ളത്? അപ്പൊ പറഞ്ഞു, അതിന്റെ എല്ലാ പാപങ്ങളും തീരും, ആരാണോ ഇത് കേൾക്കുന്നത് അവരുടെ എല്ലാ പാപങ്ങളും തീരും, അവര് അനശ്വരനായി തീരും, അവരൊക്കെ ഭഗവാന്റെ ധാമത്തിലെത്തിത്തരും, ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ലഭിക്കും അല്ലെ. എങ്ങനെയൊക്കെയാണ് അതിന്റെ മുന്നേ പറഞ്ഞിട്ടുള്ളത് ശ്രീമദ് ഭാഗവതത്തിനും. അപ്പൊ പറഞ്ഞു, വ്യാസദേവൻ പറഞ്ഞു, അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്, നീ തിരിച്ചു പോയിക്കോളൂ എന്ന് പറഞ്ഞു. എന്താണ്, തത്ത ശ്രീമദ് ഭാഗവതം മുഴുവനായിട്ടും കേട്ടു അല്ലെ, 12 സ്കന്ധങ്ങൾ കേട്ടു. അപ്പോൾ അതുകൊണ്ട് എന്താണ്, അതിനെ യാതൊരു വിധത്തിലും വധിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ആ വ്യാസദേവനിൽ നിന്നും ആ ശുഗ എന്ന തത്ത വീണ്ടും വാട്ടികയുടെ ഗർഭത്തിൽ നിന്നും ശ്രീമദ് ഭാഗവതം ഒക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ 16 വർഷം ആ വാട്ടികയുടെ വയറിനുള്ളിൽ കഴിയുകയുണ്ടായി. ഇപ്പോൾ എന്താണ്, എപ്പോഴും വ്യാസദേവൻ ആരാണ്, ഭഗവാന്റെ തന്നെ അവതാരമാണ് അല്ലെ, എപ്പോഴും ശ്രീമദ് ഭാഗവതം തന്നെയാണ് പാരായണം ചെയ്യുകയൊക്കെയുള്ള അല്ലെ. അപ്പൊ ഭഗവാന്റെ സത്കഥകൾ തന്നെയാ പറയുക, ഭഗവാന്റെ കാര്യങ്ങളെ ചർച്ച ചെയ്യുക അല്ലെ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നില്ല. അങ്ങനെ 16 വർഷം അവിടെ കഴിയുകയുണ്ടായി. ആ വാട്ടിക അവസാനം വിഷമിച്ചിട്ട് പറയുകയുണ്ടായി വ്യാസദേവനോട്. നമുക്കറിയാം ഇന്നത്തെ കാലത്തൊക്കെ ഒരു 9 മാസം 10 മാസമൊക്കെ ആവാണ്ടിക്ക് തന്നെ സഹിക്കേണ്ടിക്ക് തന്നെ വളരെ പ്രയാസമാണ്. അപ്പൊ 16 വർഷമൊക്കെ സഹിക്കാന്ന് പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനെ വ്യാസദേവൻ തന്നെ ഭഗവാന്റെ അടുത്ത് പറയുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് പറയുകയുണ്ടായി, നീ പുറത്തേക്ക് വന്നോളൂ ശുഗ, നീ പുറത്തേക്ക് വന്നോളൂ, നീ ഒരിക്കലും മായയിലേയും പെടില്ല, എൻ്റെ എല്ലാ സംരക്ഷണവും ഉണ്ടാവും എന്ന് പറയുകയുണ്ടായി. അപ്പോ അതിൻ്റെ ആ ഉറപ്പിന്റെ പേരിൽ ശുഗദേവ ഗോസ്വാമിയായിട്ട് പുറത്തേക്ക് വരികയുണ്ടായി. അപ്പൊ ആ ശുഗ എന്ന തത്തയാണ്, രാധാറാണിയുടെ തത്തയാണ് അല്ലെ. അപ്പൊ അത് തന്നെയാണ് ശുഗദേവ ഗോസ്വാമിയായിട്ട് അവതരിച്ചിട്ടുള്ളത്.
അപ്പോ ആ ശുകദേവ ഗോസ്വാമി മുക്താത്മാവാണ് അല്ലെ. ഈ ഭൗതിക ലോകത്തിലുള്ളതല്ല, ഗോലോക വൃന്ദാവനത്തിലുള്ളത് ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ് അല്ലെ. ശുകാനന്ദത്തെയാണ്. ഇപ്പൊ ഭഗവാന് ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കൊക്കെ ശ്രീമദ് ഭാഗവതം ലഭിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ലീലയാണ് അല്ലെ, അല്ലാതെ വേറൊന്നല്ല. നമുക്കറിയാം തുളസി മഹാറാണി ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായി, നമുക്ക് എന്താണ് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാനായിട്ട് അല്ലെ. തുളസിദേവിക്ക് നമ്മൾ സേവനം ചെയ്യുകയാണെങ്കിൽ തുളസിദേവി നമ്മളെ റെക്കമെൻഡ് ചെയ്യും ഭഗവാന്റെ അടുത്തേക്ക് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ വരുന്നത് നമ്മോട് കാരുണ്യം കാണിക്കാനാ, അല്ലാതെ അവരെ നമ്മൾ സാധാരണ ഈ ഭൗതിക ലോകത്തിലുള്ള പോലെ അവരെ എന്താണ് ഇങ്ങനെ ശപിക്കുന്നതും അല്ലെ ഇങ്ങനെ ഇതാവുന്നതൊക്കെ ആ ഒരു ലീലയുടെ ഭാഗമായിട്ടാണ്. അത് അപ്പോൾ അവര് ഭഗവാന്റെ ലീലകൾ കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ശുകദേവ ഗോസ്വാമി ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത് ശ്രീമദ് ഭാഗവതം എല്ലായിടത്തും പ്രചരിപ്പിക്കാനാണ്. അപ്പോൾ അതിന് പ്രകാരം ആ ജനിച്ച ഉടനെ തന്നെ ഇപ്പൊ ശുകദേവ ഗോസ്വാമി ഭഗവാനെ കണ്ടിട്ടില്ല അല്ലെ. ആ ജനിച്ച ഉടനെ തന്നെ ഓടുകയുണ്ടായി, ഒന്നും ഡ്രസ്സൊന്നും ഇല്ലാതെ പുറത്തേക്ക് ഓടുകയുണ്ടായി. അപ്പൊ അവിടെ തടാകത്തിലെ അപ്സരസുകളൊക്കെ അവിടെ സ്നാനം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അതിലൂടെ ഓടിപ്പോവുകയുണ്ടായി. എന്നാല് അപ്സരസുകള് എന്താണ് ആ വിവസ്ത്രയായിട്ട് കഴിയുകയായിരുന്നു. എന്നാല് അവർക്ക് യാതൊന്നും തോന്നിയില്ല. എന്താണ് ആ ശുകദേവ ഗോസ്വാമിക്ക് ഇപ്പൊ പിറന്ന ഉടനെയാണ് അല്ലെ. ആ ശുകദേവ ഗോസ്വാമി മുക്താത്മാവാണ്, ആ ശരീരബോധത്തിന് അപ്പുറമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ള ചിന്താഗതി എന്നുള്ള അവരൊക്കെ ഭഗവാന്റെ അംശമാണ്, ആത്മാവാണ് എന്ന രീതിയിലാണ് ആ ശുകദേവ ഗോസ്വാമി കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും തോന്നിയില്ല. എന്നാൽ പിന്നാലെ ശുകദേവ ഗോസ്വാമി അന്വേഷിച്ച് വ്യാസദേവൻ വരുമ്പോൾ അവര് വസ്ത്രങ്ങളൊക്കെ എടുത്ത് ആ നഗ്നത മറക്കുകയുണ്ടായി. വ്യാസദേവൻ ചോദിക്കുകയുണ്ടായി, നീ കുറച്ചു മുന്നേ 16 വയസ്സ് പ്രായമുള്ള എൻ്റെ മകൻ പോകുമ്പോൾ നിങ്ങൾ വ്യവസ്ഥയായി നിൽക്കുകയുണ്ടായി, കുളിക്കുകയുണ്ടായി, ഇപ്പോഴ് എന്നെ കാണുമ്പോൾ വസ്ത്രങ്ങൾ എടുക്കുക, എന്താണ് കാരണമെന്ന് അപ്പോൾ പറഞ്ഞു കൊടുത്തു. അതൊരു സാധാരണ വ്യക്തിയല്ല, അവർ ഭഗവാന്റെ നിത്യസേവകനാണ്, മുക്താത്മാവാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി വ്യാസദേവൻ ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ വ്യാസദേവൻ ഗൃഹസ്ഥനായിരുന്നത് കൊണ്ട് അവരങ്ങനെ പെരുമാറുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ശുകദേവ ഗോസ്വാമി അന്വേഷിച്ചിട്ട് കാട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ എത്ര അന്വേഷിച്ച് നടന്നിട്ടും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോ എൻ്റെ പുത്ര എന്ന് വിളിച്ച് നടക്കുമ്പോൾ ആ കാട്ടിലുള്ള മരങ്ങളൊക്കെ അത് വിളിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. എന്താണ് നമ്മൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ ഉറക്കെ വിളിക്കുമ്പോൾ അതിന്റെ ശബ്ദം പ്രതിധ്വനിക്കും അല്ലെ. അപ്പൊ അതുപോലെ മരങ്ങളൊക്കെ വ്യാസദേവന്റെ കൂടെ പുത്ര എന്ന് വിളിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നു. അപ്പൊ അങ്ങനെ അന്വേഷിച്ചിട്ട് പോവുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു അല്ലെ, ഒരു എന്താണ് രണ്ടാം ജന്മമാണ് ആ പൂണൂലൊക്കെ ധരിച്ചിട്ടുള്ളത് അല്ലെ, ഒരു ബ്രാഹ്മണനാവുക എന്നുള്ളത് അല്ലെ. ഇത് പറയുന്നു, ആത്മീയ ആചാര്യനിൽ നിന്നും വേദാഭ്യാസ യോഗ്യത എന്നുള്ള അടയാളം വന്നു. പൂണൂല് ജന്മനാ മുക്താത്മാവാകിയാൽ അത്തരം പവിത്രീകരണ ആചാരങ്ങൾക്ക് ശുകദേവ ഗോസ്വാമി വിധേയനയില്ല. ശുകദേവ ഗോസ്വാമിക്ക് ഇതൊന്നും ബാധകമല്ല അല്ലെ, അത് മുക്താത്മാവാണ്. ഇവിടെ സാധാരണ നിലയിലാണ് എന്താണ് പൂണൂലൊക്കെ പ്രദാനം ചെയ്തിട്ട് ഒരു ബ്രാഹ്മണനാക്കുന്നത് അല്ലെ. നമ്മുടെ ഇസ്കോണിലും ഉണ്ട്, എന്താണ് രണ്ടാം എന്തായിട്ട് ദീക്ഷ കൊടുക്കും, ബ്രാഹ്മണിക്ക് ദീക്ഷ എന്ന് പറയും. സെക്കൻഡ് ഇനീഷ്യേഷൻ ബ്രാഹ്മണിക്ക് ആദ്യം ഹരിനാമദീക്ഷ, പിന്നീട് പൂണൂലൊക്കെ നൽകിയിട്ട് ആ ബ്രാഹ്മണ ദീക്ഷ കൊടുക്കും. അപ്പൊ ഇവിടെ ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി അല്ലെ. അപ്പൊ അത് ഒരു ബ്രാഹ്മണനും മുകളിലുള്ളതാണ്. അപ്പൊ അങ്ങനെ വ്യാസദേവൻ എത്ര അന്വേഷിച്ചിട്ടും ഇങ്ങനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരെ അയക്കുകയുണ്ടായി. ആ ശുകദേവ ഗോസ്വാമി ഭഗവാനെ കണ്ടിട്ടില്ല, ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ശ്രീമദ് ഭാഗവതമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്താനായിട്ട് തൻ്റെ 2 ശിഷ്യന്മാരെ വനത്തിലേക്ക് അയക്കുകയുണ്ടായി. അവരോട് ശ്രീമദ് ഭാഗവത്തിലെ 2 ശ്ലോകങ്ങൾ ചൊല്ലാനായിട്ട് പറഞ്ഞു, ഉറക്കെ ചൊല്ലുവാനായിട്ട് പറയുകയുണ്ടായി. അപ്പൊ അവര് 2 ശ്ലോകങ്ങൾ ചൊല്ലുകയുണ്ടായി. ഒന്ന് വേണുഗീതത്തിലുള്ള
ബർഹാപീഠം നടവരവു വർണ്ണയോ കർണികാരം വിഭ്രദാസ കനക കപിശം വൈജയന്തീം ചമാല രന്ധ്രാൻ വീണും രതരസുതയാം കോപയൻ പൂരബന്ധു വൃന്ദാരണ്യം സപദരമണം പ്രാവിശത് ഗീത കീർത്തി. ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നത് ബർഹാപീഠം നടവരം. ഭഗവാൻ മയിൽപ്പീലി ചൂടി മഞ്ഞപ്പെട്ടെടുത്ത് വൈജയന്തി മാലയൊക്കെ അണിഞ്ഞിട്ട് ആ ത്രിഭംഗ സുന്ദരനായിട്ടുള്ള ആ ഭഗവാന്റെ മനോഹര രൂപത്തെ വർണ്ണിക്കുന്നതായിട്ടുള്ള ആ ശ്ലോകം ചൊല്ലുകയുണ്ടായി. അപ്പോ അത് കേട്ടു, അത് ശുകദേവ ഗോസ്വാമി കേട്ടു. ശുകദേവ ഗോസ്വാമി ചിന്തിച്ചു, ഇതാരാണ് ഇത് ഇത്രയും മനോഹരമായിട്ട് വർണ്ണിക്കുന്നത് എന്നൊക്കെ കേട്ടു. പിന്നെ വിചാരിച്ചു, ഓ ഇത് ആ ശരീരത്തെക്കുറിച്ചല്ലേ, രൂപത്തെക്കുറിച്ചല്ലേ വർണ്ണിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് പിന്നീട് അതിലത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ വീണ്ടും രണ്ടാമതായിട്ട് പിന്നീട് ഒരു ശ്ലോകം ചൊല്ലുകയുണ്ടായി. അഹോഭഗീയം സ്തനകാളകൂടം ജിഗാംസയാപായയദപ്യസാദി ലഭേ ഗതിം ദാതൃജിതാം തദോന്യം കംവാദയാലും ശരണം വ്രജേമി. അതിന്റെ അർത്ഥം, വിശ്വസിക്കാൻ കൊള്ളാത്തവളും മാറിൽ മാരകമായ വിഷം പുരട്ടി കുടിപ്പിക്കാൻ ശ്രമിച്ചവളുമായിട്ടും ഒരു രാക്ഷസിക്ക്, പൂതനയ്ക്ക് മാതാവിന്റെ സ്ഥാനം നൽകിയ ശ്രീകൃഷ്ണനേക്കാൾ കരുണയുള്ള മറ്റാരെ ഞാൻ അഭയം പ്രാപിക്കും. അപ്പൊ ഇവിടെ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തല്ലേ പൂതനയുടെ ലീല. പൂതന എന്തിനാണ് വന്നിട്ടുള്ളത്? ഭഗവാനെ വധിക്കാനായിട്ടാണ് അല്ലെ. ആ പാലില് വിഷം പുരട്ടിയിട്ട് അത് നൽകിയിട്ട് വധിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലെ. മനോഹരമായിട്ടുള്ള ഒരു ദേവതയുടെ പോലുള്ള വേഷമൊക്കെ ധരിച്ച് അല്ലെ. യശോദാമ്മ വിചാരിച്ചു ഏതോ ഒരു ദേവത എൻ്റെ മകനെ കാണാൻ വരുന്നതാണെന്ന് വിചാരിച്ചിട്ട് കടത്തി വിടുകയും ചെയ്തല്ലേ. പിന്നീടാണ് ആ വിഷം പുരട്ടിയെ ആ പാല് നൽകിയിട്ട് ഭഗവാനെ കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ആ പൂതന ഭഗവാനെ വധിക്കാനായിട്ട് വന്നു അല്ലെ. എന്നിട്ടും ആ പൂതനക്കും മോക്ഷം നൽകിയിട്ടുണ്ടായി. അതാണ് ഭഗവാന്റെ കാരുണ്യം. അത്രയും കാരുണ്യവാനാണ് അല്ലെ. ശത്രുവായിട്ടാണ് വന്നിട്ട് വധിക്കാനായിട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ പൂതനയ്ക്ക് പോലും ഒരു അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് എന്താണ് സേവനം ചെയ്തല്ലേ. ഭഗവാന് പാല് നൽകിയിട്ടുണ്ടായി. ദുരുദ്ദേശത്ത് കൂടിയാണെങ്കിലും ഒരു സേവനം ചെയ്തു അല്ലെ. അതിന്റെ ഭാഗമായിട്ട് ഭഗവാൻ ഒരു അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷപ്രാപ്തി നൽകിയിട്ടുണ്ടായി. അപ്പൊ ഇത്രയും കാരുണ്യവാനായിട്ട് വേറെ ആരാണുള്ളത്? അവരെയല്ലേ നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് എന്നുള്ളത് ആ ശ്ലോകം കൂടി ചൊല്ലി. അപ്പോഴാണ് ആ ശുകദേവ ഗോസ്വാമിക്ക് മനസ്സിലായത്, ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്. എനിക്ക് അവരെ സമീപിച്ചു, എനിക്ക് കൂടുതൽ അറിയണം, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയണം എന്ന് പറയുന്നത്. അങ്ങനെ അവരെ വ്യാസദേവന്റെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പോ അങ്ങനെയുള്ള ആ ശുകദേവ ഗോസ്വാമിയുടെ കാരുണ്യം കൊണ്ട് സൂത ഗോസ്വാമിക്ക് ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ ആ സൂത ഗോസ്വാമി ആദ്യമായിട്ട് തൻ്റെ ആ ഗുരുനാഥനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു അല്ലെ. ഉത്തരങ്ങള് പറയുന്നതിന്റെ മുന്നേ ആയിട്ട് ആദ്യം തന്നെ ആ ഗുരുവിനെ വന്ദിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം ഗുരുവിനെ പ്രണമിക്കണം അല്ലെ. അപ്പൊ ആ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും അല്ലെ. ഭഗവാനെ കുറിച്ച് നമുക്ക് പറയാനും അല്ലെ. അതാണ് നമ്മൾ ആ ശ്ലോകം ചൊല്ലുമ്പം പറയും അല്ലെ. എന്താണ് ആ മൂഖം കരോതി വായ, ഒരു മൂകനെ വാചാലനാക്കുന്നതും ഒരു മുടന്തനെ മലകയറ്റുന്നതും ഒക്കെ ആ ഗുരുവിന്റെയും രാധാമാധവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് അല്ലെ. അപ്പൊ അവരെ നമ്മൾ ആദ്യം പ്രണമിക്കണം. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമിയെ സൂത ഗോസ്വാമി സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നതായിട്ടാണ്. ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളൊക്കെ പിന്നെ നമുക്കിനി ഓരോരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ട് വരും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ശ്ലോകത്തിലുള്ള. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അപ്പൊ ഇന്നൊരു വേറൊരു മനോഹരമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. ഒരു ഉയർന്ന വൈഷ്ണവനായിട്ടുള്ള ഏറ്റവും ഉയർന്ന വൈഷ്ണവനായിട്ടുള്ള ജയാനന്ദ പ്രഭുവിന്റെ ഡിസപ്പിയറൻസ് ഡേ ആണ്. തിരോഭാവ ദിനമാണ്. അപ്പോൾ അത്രയും ഉയർന്ന ഭക്തനാണ്. ഇസ്കോണിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രഭുപാദരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിവോട്ടിയാണ്. പ്രഭുപാദർക്ക് അത്രയും പ്രിയപ്പെട്ട ശിഷ്യനാണ്. അദ്ദേഹം ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം പ്രഭുപാദർ സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്ര നടത്തുമ്പോൾ പ്രഭുപാദരെ കാണാനായിട്ട് പോവുകയുണ്ടായി. പിന്നീട് കൂടുതൽ ഇസ്കോണിനെ കുറിച്ചൊക്കെ അറിയുകയും അങ്ങനെ അദ്ദേഹം ആ എഞ്ചിനീയർ എന്ന പദവിയിൽ അതൊക്കെ നേടിയിട്ടും പിന്നീട് അദ്ദേഹം അവിടെ ടാക്സിയൊക്കെ ഓടിച്ച് കഴിയുകയായിരുന്നു. അങ്ങനെ
പ്രഭുപാദരുടെ കൂടെ ആവുകയും പിന്നീട് പ്രഭുപാദരി അവിടെ ക്ഷേത്രത്തിന്റെ ഒക്കെ ചുമതലയൊക്കെ കൊടുക്കുകയുണ്ടായി. പിന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒരു ടെമ്പിൾ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുകയോ ചെയ്യാലെ, ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ അവരെ കാണുക. എന്നാൽ ജയന്ത പ്രഭു അവിടെ മുറ്റമടിക്കും, ബാത്റൂം ക്ലീൻ ആക്കും, എല്ലാ സേവകളും ചെയ്തിരുന്നു. ഒന്നെന്നില്ലാതെ എല്ലാ സേവകളും ചെയ്തിരുന്നു. പിന്നെ അദ്ദേഹം ആ പ്രഭുപാദർക്ക് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് ടാക്സി ഓടിച്ച് കിട്ടുന്ന ആ പൈസയൊക്കെ പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായി. പിന്നീട് അവസാനമായപ്പോൾ അദ്ദേഹത്തിന് ചെറിയ അസുഖമൊക്കെ വന്നു. പിന്നീട് അദ്ദേഹത്തിന് ടാക്സി ഒന്നും ഓടിക്കാൻ പറ്റാത്ത രീതിയായി. എങ്കിലും അദ്ദേഹത്തിന്റെ അവിടെ നിന്നുള്ള ആ ഗവൺമെന്റിന്റെ സഹായം ലഭിക്കുകയുണ്ടായി. ക്യാൻസർ ആയിരുന്നു, അപ്പോൾ അത് ചികിത്സിക്കാനായിട്ട് സഹായമൊക്കെ ലഭിക്കും. അപ്പൊ ആ പൈസയൊക്കെ അദ്ദേഹം പ്രഭുപാദർക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് നൽകിയിട്ടുണ്ടായി. അപ്പൊ മറ്റുള്ളവരൊന്നും അറിയില്ല ഇദ്ദേഹത്തിന് അസുഖമുള്ളതെന്നും. ഇദ്ദേഹം എല്ലാ മാസവും ഒരു സംഖ്യ പ്രഭുപാദർക്ക് കൊടുക്കും പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട്. അപ്പോ അങ്ങനെ എപ്പോഴും അങ്ങനെ എല്ലാ സമയത്തും സേവനങ്ങൾ ചെയ്തു. അങ്ങനെ അവസാനമായി എല്ലാ മാസവും കൊടുക്കും. അവസാനം അദ്ദേഹം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന ആ മാസവും അവസാനമായിട്ടുള്ള ആ ഇത് കൊടുത്തിട്ട് പറയുന്നുണ്ട്. അപ്പോൾക്ക് അവർക്ക് ശിഷ്യന്മാർക്കൊക്കെ മനസ്സിലായിരുന്നു ഇദ്ദേഹത്തിന് അസുഖമാണ് എന്നൊക്കെ. അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ഇവിടുന്ന് പോയാലും ഈ പുസ്തകങ്ങൾ, പ്രഭുപാദരുടെ പുസ്തകങ്ങൾ എല്ലാ ജീവാത്മാക്കൾക്കും ഉപകരിക്കണം. അല്ലെ, ശരീരം നമ്മൾ പഠിച്ചു, ശരീരം അത് എപ്പോ വേണമെങ്കിലും നശിക്കാല്ലേ, അതിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ അദ്ദേഹം ആ ശരീരത്തിന് യാതൊരു പ്രാധാന്യം കൊടുത്തില്ല. അദ്ദേഹം എൻ്റെ ശരീരം ഇവിടെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, അപ്പോൾ ആ സമയം ഈ പൈസ കൊണ്ട് ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം നൽകിയിട്ടുള്ള സഹായങ്ങൾ കൊണ്ടാണ് പ്രഭുപാദരി ടീച്ചിങ് ഓഫ് ലോർഡ് ചൈതന്യ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ശിക്ഷണങ്ങൾ എന്നുള്ള ഗ്രന്ഥം. അപ്പൊ അദ്ദേഹം നൽകിയിട്ടുള്ള ആ ധനം കൊണ്ടാണ്, ലക്ഷ്മി കൊണ്ടാണ് ആ ഗ്രന്ഥങ്ങളൊക്കെ പ്രഭുപാദരി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അങ്ങനെ കുറെ സേവനങ്ങൾ ചെയ്തു. ആദ്യത്തെ രഥയാത്ര മുതൽ അതിന്റെ ചുമതലകളൊക്കെ നിർവഹിച്ചിട്ടുള്ളത് അദ്ദേഹമായിരുന്നു. എല്ലാ രഥയാത്രക്കും നേതൃത്വം നൽകിയിട്ട് രഥം നിർമ്മിക്കുന്നതിന് എല്ലാ തരത്തിലും ജഗന്നാഥ രഥോത്സവത്തിന്റെ എല്ലാറ്റിന്റെയും മുൻപന്തിയിലുണ്ടായിരുന്നു പ്രഭുപാദരിയും. പിന്നീട് പറയുകയുണ്ടായി, ഏത് രഥയാത്ര നടത്തുന്നുണ്ടെങ്കിലും ആ രഥത്തിനുള്ളിൽ ജയാനന്ദ പ്രഭുവിന്റെ ചിത്രം വെക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ പ്രഭുപാദർക്ക് അത്രയും പ്രിയപ്പെട്ട ശിഷ്യനാണ് ജയാനന്ദ പ്രഭു. പ്രഭുപാദർ തന്നെ അദ്ദേഹത്തെ ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോയി അല്ലെ. വേറെയും കുറെ ഇനി ജഗന്നാഥ രഥോത്സവം വേറെയും ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ നടക്കുന്നുണ്ടാവും അല്ലെ, അവിടെയൊക്കെ അദ്ദേഹത്തിന്റെ സേവ വേണം. അതുകൊണ്ട് അദ്ദേഹത്തെ ആദ്യം കൊണ്ടുപോവുകയുണ്ടായി. 1977 മെയ് 1 അദ്ദേഹം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചുപോയി അല്ലെ. പിന്നീട് കുറച്ചു കാലത്തിന് ശേഷം ശ്രീല പ്രഭുപാദർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ജയാനന്ദ പ്രഭു. അദ്ദേഹത്തിന്റെ ഡിസപ്പറൻസ് ഡേ ആണ് ഇന്ന്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാരോട് പ്രാർത്ഥിക്കാൻ, നമുക്കും കൃഷ്ണപ്രേമം ലഭിക്കാനും ഭക്തിത്വ സേവനങ്ങൾ ചെയ്യാനും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.